നമുക്കിവിടെ ഓരോ ആനയുടെ പ്രായത്തിനും തൂക്കത്തിനും അനുസരിച്ച് ഡോക്ടേഴ്സ് വ്യത്യസ്തമായിട്ടുള്ള ആഹാര ക്രമീകരണം ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതും പ്രകാരമാണ് ഇവിടെ ആഹാരം കൊടുക്കുന്നത്. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഐറ്റം എന്ന് പറയുമ്പോൾ അരി, ചെറുപയർ, ഗോതമ്പ്, മുതിര, റാഗി, മഞ്ഞൾപ്പൊടി, മിനറൽ മിക്സർ, ഉപ്പ്, ശർക്കര, ഇത്രയും ഐറ്റമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ 9 മണിയാകുമ്പോൾ എല്ലാ ആനകളും നടത്തു കഴിഞ്ഞ് വന്നതിന് ശേഷം ചോറ് കൊടുക്കുന്നതാണ്. ഇപ്പോഴത്തെ ഓരോ ആനയ്ക്കും ചോറ് കഴിക്കാൻ പ്രത്യേകിച്ച് മടിയൊന്നുമില്ല. ഓരോ ഉരുളയും കഴിച്ചതിന് ശേഷം ആന തന്നെ തുമ്പിക്ക് കയറി ചോറ് മേടിക്കും.